Hello friends, it's me Prince Matthew. PVM Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കുമരകം ബേർഡ് സാഞ്ചുറിയിലാണ്. അതിന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നത്. സോ ലെറ്റ്സ് ഗോ. ഇപ്പോൾ നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഒരാൾക്ക് 50 രൂപയാണ് ടിക്കറ്റ്. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരുണ്ട്, ഞാനും റോഷനും ഉണ്ട്. ഞങ്ങൾക്ക് 100 രൂപയാണ് ടിക്കറ്റ് ഫെയർ ആയിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ വണ്ടി വന്നുകൊണ്ട് 50 റുപ്പീസ് എക്സ്ട്രാ പാർക്കിംഗ് ഫീ കൊടുക്കണം. ഇനി നമ്മൾ എൻട്രൻസിലോട്ട് പോവുകയാണ്. ഓക്കെ. അകത്തോട്ട് കയറാൻ പോവുകയാണ്. അന്നേരം ടിക്കറ്റ് എടുത്തതിന് ശേഷം വേറൊരു കൗണ്ടറിൽ വന്ന് നമ്മൾ വെരിഫൈ ചെയ്യണം. അതിൻ്റെ പ്രോസസ്സെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് അകത്തോട്ട് പോകും. I marvel in your eyes, swimming in your sky. Never been this high or this high. You feel like kryptonite, sparks fly like dynamite, reflecting in your light, beaming bright. നല്ല അടിപൊളിയൊരു വ്യൂ ആണ് ഇതിനകത്ത് കയറിയ തന്നെ. കാരണം ചെറിയ നടപ്പാത മാത്രമാണ് ഇതിനകത്തുള്ളത്, അല്ലാതെ റോഡോ കാര്യങ്ങളോ ഒന്നും ഇല്ല ഇതിനകത്ത്. പിന്നെ മൊത്തം മരങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. നമുക്കിവിടെ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് ബേർഡ്സിനെ ഒരു ബേർഡ് സാഞ്ചുറി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ തന്നെ ഈ ബേർഡ്സിനെ കണ്ടെത്തണം. മനസ്സിലായോ? നമുക്ക് ചുമ്മാ നടന്നു പോകണമെങ്കിൽ നടന്നു പോകാം, അല്ലെങ്കിൽ ബേർഡ്സിനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ബേർഡ്സിനെ കണ്ടുപിടിക്കാനായിട്ട് ബൈനോക്കുലേഴ്സ് കൊണ്ടുവരാം. അല്ലെങ്കിൽ നമ്മൾ വളരെ ഒബ്സർവായിട്ട് ഈ കാട്ടിക്കൂടെ നടക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി കാണാൻ പറ്റും. ഞങ്ങൾക്ക് ഇതുവരെ ഒന്നും കാണാൻ പറ്റിയിട്ടില്ല, എന്നാൽ നമ്മൾ കണ്ടുപിടിക്കും. 1-2 കണ്ടുപിടിക്കും. പക്ഷേ ഒത്തിരി ബട്ടർഫ്ലൈസ് ഉണ്ട്, ഒരുപാട് ഈ വാട്ടർ റിസോഴ്സസ് ഉണ്ട്. കാരണം ഈ ബേർഡ്സിന് വെള്ളം കുടിക്കാനായിട്ട് നാച്ചുറൽ ഹാബിറ്റായിട്ട് തന്നെ അവർക്ക് വെള്ളം കുടിക്കാനായിട്ടുള്ള സെറ്റപ്പും കാര്യങ്ങളും എല്ലാം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് കേൾക്കാൻ പറ്റും ഒരുപാട് കിളികളുടെ വെറൈറ്റീസ് ഓഫ് ശബ്ദങ്ങൾ. കാരണം ഇവിടെ ഒരു പ്രത്യേക ഭംഗിയാണ്. കാരണം ഒരു സെറീനായിട്ടുള്ളൊരു പ്ലേസാണ്. കാരണം ശാന്തതയാണ്, വേറെ ആൾക്കാരുടെ ബഹളങ്ങളില്ല. വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഈ ഒരു പർട്ടിക്കുലർ ഏരിയയിലേക്ക് വരുന്നത്, ഒന്നാമത്. പിന്നെ ഈ പക്ഷികളെ സ്നേഹിക്കുന്നവരും പക്ഷികളെ കാണാൻ ആഗ്രഹിക്കുന്നവരുമാണ് കൂടുതൽ വരുന്നത്. സോ ഇതൊരു ബെസ്റ്റ് ഒരു പ്ലേസാണ്. വളരെ ശാന്തമായിട്ടുള്ളൊരു പ്ലേസ്, ഫുൾ ഓഫ് ഫോറസ്റ്റ്, നിറച്ചും ഫോറസ്റ്റാണ്. ഇതിനകത്ത് ഒത്തിരിയും സംഭവങ്ങളുണ്ട്. പക്ഷേ മൃഗങ്ങളൊന്നും ഉള്ളതായിട്ട് ഇതുവരെ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതുപോലെ ഒരുപാട് നടപ്പാതകളുണ്ട്. ഈ സ്റ്റീൽ കൊണ്ട് വെച്ചിട്ടുള്ള ഒരുപാട് നടപ്പാതകൾ നമുക്ക് ഈ പോകുന്ന വഴിക്ക് കാണാൻ പറ്റും. ഇതിനോട് ചേർന്നാണ് നമ്മുടെ കുമരകം വേമ്പനാട് കായലും കാര്യങ്ങളെല്ലാം ഉള്ളത്. അതും നമുക്ക് ഈ പോകുന്ന വഴിക്ക് തന്നെ കാണാൻ സാധിക്കും. ബോട്ടിങ് വേണ്ടവർക്ക് ബോട്ടിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഉണ്ട്, പ്രൈവറ്റായിട്ടും ബോട്ടിങ് കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ പ്രൊവൈഡ് ആയിട്ടുണ്ട്. ദെൻ നമ്മൾ വന്ന വഴിക്ക് ഒരു കാലിഫോർണിയ എന്നുള്ളൊരു ഫാമിലി ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും വന്നത്, എൻ്റെ ഫോട്ടോ ഞങ്ങൾ വീഡിയോക്കകത്ത് കാണിക്കാം. അന്നേരം അവർ ഈ വേമ്പനാട് കായലും നമ്മുടെ കുമരകവും കാണാൻ വേണ്ടിയിട്ട് മാത്രം വന്നവരാണ്. പിന്നെ ഒരാഴ്ചയ്ക്ക് അടുത്തായിട്ടുണ്ട്. ഞങ്ങൾ ഇതുവരെ ഇത്രയും നടന്നിട്ടും ഞങ്ങൾ ഇതുവരെയും ഒരു കിളിയെ പോലും കാണാൻ പറ്റില്ല. കുറേ കിളികൾ, അത് നോർമലായിട്ട് നമ്മൾ കാണുന്ന കുറേ കിളികളെ മാത്രമേ ഞങ്ങൾക്ക് ഇതുവരെ കാണാൻ പറ്റിയിട്ടുള്ളൂ. എങ്കിലും നമുക്ക് ഈ ഭംഗിയാണ് കുമരകത്തിൻ്റെ മെയിൻ. കാരണം ഈ ബാക്ക്ഗ്രൗണ്ടിൽ മൊത്തം കാടായി ചുറ്റപ്പെട്ട്, പിന്നെ നമ്മുടെ റൈറ്റ് സൈഡിൽ കനാലുണ്ട്. അത് കഴിഞ്ഞ് ഈ കനാലിൽ ചെന്ന് ചേർന്ന് ഒരു 1.5 കിലോമീറ്റർ കഴിയുമ്പോൾ നമ്മുടെ വേമ്പനാട് കായലിലാണ്. സോ നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ഒരു റൈഡ് എടുക്കണമെങ്കിൽ, ഞങ്ങളിപ്പോൾ വന്ന വഴിക്കൊരു ചേട്ടനെ കണ്ടായിരുന്നു, 150 റുപ്പീസ് പെർ ഹെഡ് റൈഡ് കൊണ്ടുപോകും. അതായത് വേമ്പനാട് കായലിൻ്റെ നടുക്ക്, പിന്നെ കോക്കനട്ട് ഫാം, കുറേ സംഭവങ്ങളുടെ ഒരു ഡീറ്റെയിൽ പറഞ്ഞിട്ടുണ്ട്. 150 റുപ്പീസേ ഉള്ളൂ ഒരാൾക്ക്. സോ നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ അതുകൂടെ ട്രൈ ചെയ്യുക. ഇപ്പം നമ്മൾ പിന്നെ നടക്കുകയാണ്. എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു കിളിയെങ്കിലും നല്ലൊരു റയർ പീസിനെങ്കിലും കാണാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞങ്ങൾ വീണ്ടും നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു അപ്പൂപ്പൻ്റെ ഉടുമ്പിനെ കണ്ടെത്തിയിട്ടുണ്ട്. അത് പോയി, അത് പാഞ്ഞു പറിച്ചു വിട്ടു. എങ്ങോട്ട് പോയി? എൻ്റെ ഇടയ്ക്ക് അവിടെ കയറേണ്ട ഒരു ഉടുമ്പായിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ്, കുഞ്ഞൊരു ഉടുമ്പാണ്, TV ക്കകത്തെല്ലാം കണ്ടിട്ടുള്ള പരിചയമല്ലാതെ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. പക്ഷെ അതെങ്ങോട്ട് രക്ഷപ്പെട്ടു. മുമ്പ് ചെറുതൊരെണ്ണത്തിനെ കണ്ടത്, എന്നാലിപ്പോൾ വലിയൊരായിട്ട് തന്നെ ഞങ്ങൾക്ക് കാണാൻ പറ്റി. ഇതാണ് നമ്മ പറഞ്ഞ ഉടുമ്പ്, യമണ്ടനൊരൈറ്റം. ഓടിപ്പോയി, ഓടിപ്പോയി. അത് വേറെ ഒരു ഉടുമ്പ്. ഓടാ ഓടാ ഓടാ.
ഞങ്ങളൊരു ഉടുമ്പിനെ കൂടി വീണ്ടും ഒരു ഉടുമ്പിനെ കൂടി കണ്ടെത്തി. പിന്നെ നാക്കുണ്ടോ മോനെ? നാക്ക് നീട്ടിക്കൊണ്ട് അറ്റാക്ക് വല്ലതും ചെയ്യോടെ? കണ്ട ഉടുമ്പ് കണ്ട, അടിപൊളി. ഇപ്പൊ നമ്മളിനി വാച്ച് ടവർ ലക്ഷ്യമാക്കിയിട്ട് പോവുകയാണ്. ബേർഡ്സിനൊന്നും കാണാൻ പറ്റില്ല, പക്ഷെ നല്ല ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പക്ഷേങ്കിൽ ബേർഡ്സിനൊന്നും കാണാൻ പറ്റില്ല. പക്ഷേ എനിക്കിപ്പോഴും എന്നെ അട്രാക്ട് ചെയ്തിരിക്കുന്ന ഒരു ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ ഈ മരങ്ങളും ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ, അതാണ് എന്നെ ഇപ്പോഴും അട്രാക്ട് ചെയ്ത്. ആ ബേർഡ്സിനെ കണ്ടില്ലേലും ആ ഒരു വിഷമം ഉണ്ട് താനും, പക്ഷെ എന്നാലും അതിനേക്കാൾ ഉപരി ഈ സൈലൻസ്, ഈ പച്ചപ്പ്, ഈ മരങ്ങൾ, ഇവിടെയുള്ള കൊച്ചു കൊച്ചു ജീവജാലങ്ങൾ എല്ലാം നമ്മളെ ഒരു പ്രത്യേക ഒരു അട്രാക്ഷൻ ഇവിടത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുവരുന്നു. ഓക്കെ, വാച്ച് ടവർ. ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കൂട്ടം ആമകളാണ്. മേളിൽ നിന്ന് എന്തോ സാധനം വീഴുന്നുണ്ട്, അത് കഴിച്ചുകൊണ്ട് ആമകൾ ഇങ്ങനെ എത്തി നോക്കുന്നു. കണ്ട കുറേ ഉണ്ട് കേട്ടോ. വാച്ച് ടവറിൽ കയറിയിരിക്കാം, പക്ഷേ ഈ വാച്ച് ടവറിൽ കണ്ടില്ല, എല്ലാം തുരുമ്പെടുത്ത് നശിച്ചിരിക്കുകയാണ്. എന്തോ ആകുമോ, തിരിച്ച് കയറിയിട്ട് കുറേ സ്റ്റെപ്പുണ്ട്, കയറി തിരിച്ചിറങ്ങുന്ന ഒരു ഗ്യാരണ്ടി ഇല്ല. സർക്കാരൊക്കെ ഇതൊന്ന് കണ്ട് സെറ്റാക്കി വെക്കണം. ഓക്കെ, നമുക്കൊന്ന് കയറി വെക്കാൻ വേണ്ടി. ഇതിപ്പം 2 വാച്ച് ടവർ ഉണ്ട് ഇതിനകത്ത്. അതിൽ ആദ്യത്തേത് ലോക്കായി കിടക്കുമായിരുന്നു, ഇതെന്തായാലും ഓപ്പൺ ആക്കി ഇട്ടേക്കുമായിരുന്നു. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഫീലാണ്. നല്ല കാറ്റുകൾ കിട്ടും, മരങ്ങളെല്ലാം കാണാം. പിന്നെ എൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ക്യാമറയിൽ കിട്ടുമെന്ന് അറിയത്തില്ല, ദൂരെ നമ്മുടെ കായലും കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. സോ ഇതൊക്കെയാണ് നമ്മുടെ കുമരകം ബേർഡ് സാഞ്ചുറിയുടെ വിശേഷങ്ങൾ. കുമരകം ബേർഡ് സാഞ്ചുറി എന്ന് പറയുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ഫേമസ് ആണ്. ഒന്ന് ഫേമസ് ആകാൻ ഒരു കാരണം എന്ന് പറഞ്ഞാൽ വിദേശികളായിട്ടുള്ള ടൂറിസ്റ്റേഴ്സിൻ്റെ ഒത്തിരി പേര് വരുന്നത്. രണ്ടെന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് ഫ്രീ ഒരു സോണാണ് നമ്മളുടെ ഈ കുമരകം ബേർഡ് സാഞ്ചുറി പരിസര പ്രദേശങ്ങളും. പിന്നെ വേമ്പനാട് കായലിൻ്റെ ഒരു ഹൈലൈറ്റ് ഇത് വരുന്നത് പറയുമ്പോഴത്തേക്ക് കോട്ടയത്ത് നിന്ന് ഏകദേശം, കോട്ടയം ടൗണിൽ നിന്ന് ഏകദേശം ഒരു 15-16 കിലോമീറ്റേഴ്സ് മാത്രമാണ് ഇതിന് അടുത്തുള്ളത്. ഇതിൻ്റെ തൊട്ടടുത്തുള്ള ടൂറിസ്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോട്ട് ജെട്ടിയാണ്. ബോട്ട് ജെട്ടി ഏകദേശം അടുത്ത് തന്നെയാണ്. സോ നമുക്ക് വലിയ പ്രതീക്ഷയിൽ വന്നതാണ്, എന്നാലും നമ്മളെ നിരാശപ്പെടുത്തി. എങ്കിലും നമ്മൾ വന്ന ടൈം ഏകദേശം ഇപ്പം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 2 മണിക്ക് ആ ഒരു ടൈമിലാണ് വന്നത്. ബേർഡ്സ് എല്ലാം പറന്ന് കിടക്കുന്ന സമയമായിരിക്കും. ഒരു വൈകിട്ട് ടൈം, ഒരു 6 o'clock, ഒരു 5:30-6 ആ ഒരു ടൈം, അല്ലെങ്കിൽ ഏർലി മോർണിംഗിൽ വരുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അതായത് ബേർഡ്സിനെ കാണാനും മറ്റ് നമുക്ക് വളരെ ഇച്ചിരൂടെ സന്തോഷിക്കുക, അല്ലെങ്കിൽ ഇച്ചിരൂടെ നമുക്ക് മനസ്സിന് ബെറ്ററായിട്ടുന്ന ടൈം ഈ ഒരു രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് വരുന്ന ടൈമായിരിക്കും. സോ വിശേഷങ്ങൾ നമ്മുടെ ഇവിടെ അവസാനിക്കുന്നു. തുടർന്ന് നല്ല നല്ല വീഡിയോസുമായി PV വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.